Good morning, stand up. Good morning, children. Say loud, good morning, okay? Say the prayer. Matri Devu Bhava, Pitri Devu Bhava, Acharya Devu Bhava, Atithi Devu Bhava. Sit down. Onaka kemai, le? How was your onam? Adichu polichilla onake? Ellarum? പൂക്കളൊക്കെ ഇട്ട് ആൻറ്റിക്ക് അയച്ചു തന്നു. വെരി ഗുഡ്. രണ്ടു ദിവസം കഴിഞ്ഞാൽ യൂട്യൂബിൽ നിങ്ങളുടെ പരിപാടിയൊക്കെ കാണാം കേട്ടോ. നിങ്ങളെയൊക്കെ കാണാം. ഇപ്പോഴല്ല ആൻറ്റി പറയാം, പറഞ്ഞിട്ട് നോക്കിയാൽ മതി കേട്ടോ. ഓക്കെ. പിന്നെ ഒരു റൈറ്റിംഗ് ബുക്ക് ഉണ്ടാവുന്നില്ലേ, യു ഹാവ് വൺ റൈറ്റിംഗ് ബുക്ക് എ ബി സി ഡി ലെറ്റേഴ്സ് എഴുതി പഠിക്കുന്ന ഒരു ബുക്കില്ലേ, അതിനകത്ത് ഹു ഹാസ് കംപ്ലീറ്റഡ് ദാറ്റ് ബുക്ക്? നോ ബഡി ഈസ് ദർ. But you have to complete up to J. Up to J, you should write and bring the book this Thursday, tomorrow or Friday. Okay? Or should complete up to J, capital J. Because now we have to start the running letters. ഇനി നമുക്ക് റണ്ണിങ് ലെക്ചേഴ്സ് തുടങ്ങുന്നത്. ഈ റണ്ണിങ് ലെക്ചർ പറഞ്ഞറിയോ? പറഞ്ഞുതരാം ആൻറ്റി, പറഞ്ഞുതരാം. അത് തുടങ്ങണമെങ്കിൽ ഇത് നന്നായി എഴുതി പഠിച്ചു കഴിഞ്ഞാലേ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ജെ വരെ, അപ് ടു ജെ യു ഹാവ് ടു ഫിനിഷ്, യു ഹാവ് ടു കംപ്ലീറ്റ്. ദെൻ വെൻ യു ബ്രിങ് യുവർ ഫെയർ ബുക്സ്, യു ഷുഡ് ബ്രിങ് ദാറ്റ് ബുക്ക് ഓൾസോ. ഓക്കെ? മറ്റേ ബുക്ക് കൊണ്ടുവരുമ്പോൾ ഈ ബുക്കും കൂടെ കൊണ്ടുവരണം കേട്ടോ. തേഴ്സ്ഡേ, നാളെ, നാളെ തേഴ്സ്ഡേ അല്ല, നെക്സ്റ്റ് തേഴ്സ്ഡേ. ഓക്കെ. എന്താ റണ്ണിങ് ലെറ്റർ പറഞ്ഞ, വാട്ട് ഈസ് റണ്ണിങ് ലെറ്റേഴ്സ്? Running letters. All of you say, what is this letter? What is this letter? It is capital A. Okay. Now, what is this letter? All of you say, small A. Small letter A. Now, one more A is there. Two more A's are, but only, you have to learn only one. You see, this is also A. This is called running letter. Then again, this is also A. That you have not, you should not learn now. ഇതിപ്പൊ പഠിക്കണം കേട്ടോ. ഇതാണ് റണ്ണിങ് ലെറ്റർ. റണ്ണിങ് ലെറ്റർ എന്ന് പറഞ്ഞാൽ കേഴ്സീവ് റൈറ്റിംഗ്. രണ്ട് വാലുണ്ടാവും, ഇവിടെ ഒരു വാലുണ്ടാവും, ഇവിടെ ഒരു വാലുണ്ടാവും. അതാണ് റണ്ണിങ് ലെറ്ററിന്റെ പ്രത്യേകത. ഓക്കെ, എങ്ങനെയാ എഴുതാന്ന് അറിയോ? യു നോ ഹൗ ടു റൈറ്റ് ദിസ്? നാല് ടൈപ്പ് ലെറ്റേഴ്സ് ഉണ്ട്. വൺ ഈസ് ക്യാപിറ്റൽ എ, ക്യാപിറ്റൽ ലെറ്റേഴ്സ്, സ്മോൾ ലെറ്റേഴ്സ്, കേഴ്സീവ് റൈറ്റിംഗ് ഓർ റണ്ണിങ് ലെറ്റേഴ്സ്. ദിസ് ഈസ് റണ്ണിങ് ക്യാപിറ്റൽ. ഓക്കെ, ഇത് നമുക്കിപ്പോൾ പഠിക്കണ്ട, ഇതിപ്പോൾ പഠിക്കണ്ട. ബട്ട് ദീസ് ത്രീ യു ഹാവ് ടു ലേൺ നൗ. എങ്ങനെയാണ് ഹൗ ഡു യു റൈറ്റ് റണ്ണിങ് ലെറ്റേഴ്സ്? റണ്ണിങ് ലെറ്റേഴ്സ് എന്ന് പറയും കേഴ്സീവ് റൈറ്റിംഗ് എന്ന് പറയും. R-U-N-N-I-N-G, running letters, L-E-T-T-E-R-S, running letters എന്ന് പറയും. കേഴ്സീവ് റൈറ്റിംഗ് എന്ന് പറയും. രണ്ട് പേരുണ്ടെന്ന്, കേഴ്സീവ് റൈറ്റിംഗ്, അങ്ങനെ പറയാം കേട്ടോ. റണ്ണിങ് ലെറ്റർ എന്ന് പറയാം കേഴ്സീവ് റൈറ്റിംഗ്. എങ്ങനെ അറിയാമോ? ഫോർ ലൈനില് you should start the cursive writing all the letters with the, on the third line. 1 2 3 third line. From the third line you should start. Okay? You see 1 2 3 engine edunu nokku and engine edunu nokku ellarum. All of you care? How I am writing, you see how I am writing. 1 2 3 third line na oru small slanting line, then make a curve. You go again back up to, then make zero A, then now small letter A, then you should put a tail. Okay, that is running letter A. Once more, start from here, slanting, then oru kokku, again go back. ഇവിടെ വരെ വരണം, ഇവിടെ എത്തുമ്പോൾ തിരിഞ്ഞു മുട്ടിക്കാം. ദെൻ എ, ഇപ്പം എന്നായില്ലേ, ഇനി ഒരു വാലുണ്ട്.
Running letter A. This you have to read. Okay. Again. Running letter A. And auntie, you know, you're going to go. Tirichu varya. Ivide ee thumbu vara vannatte ingane pova. A. Running letter A. This you have to learn. Write and learn. If a rough book you write many times, then learn in the rough book. Then, what about B? Running letter B. You know how to write running letter B? B, you see, again on the four line, you should start from the third line, 1, 2, 3. A big standing line, then come to this side, then write 1. Okay, no, don't change move on that, 1. Then again you go up, second line that above, B. This is running letter B. Once more, make a standing line, turn this side, then write 1, then make it U, then draw a sleeping line, small B. A and B, you have to learn. Again, standing line, turn this side, then 1, then U, then sleeping line. ചില കുട്ടികളെ എങ്ങനെയാ അറിയോ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോവും, അങ്ങനെ പോകാൻ പാടില്ല, അത് ഇങ്ങോട്ട് തന്നെ വരണം. ഓക്കെ, ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കൊണ്ടു ശരിയാവില്ല, അപ്പൊ അടക്കണം വീഴും. അപ്പൊ എന്താ ചെയ്യാ, ഇവിടെ വന്നു കഴിഞ്ഞാ ഇവിടെ ചുവട്ടിലേക്ക് വന്ന് എഴുതുക, എന്നിട്ട് അതിനെ യു ഉണ്ടാക്കുക, പിന്നെ ഇങ്ങനെ വരയ്ക്കാം. These two letters you should learn how to write small running letter A and running letter B. Okay. Now, next one. What about coloring page 18? In the last page of book number 2, you have to color this one. What is this? Octopus. Is this octopus? You have to color. You see the color this one, then do. This is the last page, octopus. Next Friday, not tomorrow, not today. Next Friday, you have to bring this. Hold. Now we have to finish this work. We have already finished that. Okay. Coloring you do. Then, what about this rhyme? Mary had a little lamb. You have learned, I think, no? Ellavarum paadanu video call class il paadan parayumbo ellarkke paadi kalpikkanu to. Pinne. Next, story. What about story? Only Devaraman got full mark in story. Ellavarum parayanam. Devaraman mathram mulam padichittullu. 6 lines parnarkku kaandi mark kittund. Pakshe you have to learn the full story. Nandi today I start a new story. Adhu munne mattathu padikkanam. Pudhiyathu padikkum munpa palaya story padikkanam. Okay. You have to learn the new story also. What is the new story, you know? The first I will say in Malayalam. Then after that, you have to learn it in English. Did you understand? Okay. Then, page number, story, each page. Page number 35. What is the name of the story, you know? Kathayada perandariyo. Two cats and a monkey. Cat, unda cat nu parana? Cat nu poocha. Enda cats nu parayan kaaranam? Ariyo, ningalku adu arilla anti padipichu tharam. Oru ennaavumbo cat parayu. Onnekkal adhigamaagumbol cats. Kando? Oru poochiyallo cha nammale cat nu parayam. Okay. Oru poochiyaavumbo cat parayum. Onnekkal adhigamundengil cats. One cat. വണ്ണിനേക്കാൾ അധികം ടു ഉണ്ടെങ്കിലോ ടു കാറ്റ്സ് എന്ന് പറയാം. പൂച്ചകൾ മലയാളത്തിലെ ഒരു പൂച്ച രണ്ട് പൂച്ചകൾ ഉണ്ടോ, ഒന്നിനേക്കാൾ കൂടുതലാവുമ്പോൾ എസ് ചേർത്തിട്ട് പറയും ഉണ്ടോ,
അതുപോലെ വൺ ബുക്ക് ഒരു ബുക്ക് ഒരു പുസ്തകം ആ ത്രീ ആകുമ്പോഴോ ഒന്നിനെയൊക്കെ വലുതല്ലേ ത്രീ ബുക്സ് ബുക്സ് കെ എസ് എന്താ എസ് ചേർക്കണം ഡിഡ് യു അണ്ടർസ്റ്റാൻഡ് വൺ ബുക്ക് മെനി ബുക്സ് മെനി എന്ന് പറഞ്ഞാൽ വണ്ണിനേക്കാൾ അധികമായാൽ മെനി അല്ലെങ്കിൽ മോർ കേട്ടോ വൺ ബുക്ക് മെനി ബുക്സ് വൺ ബോയ് മെനി ബോയ്സ് ഡിഡ് യു ഗെറ്റ് ഇറ്റ് ഓക്കെ ആ അപ്പോൾ ഒന്ന് പറയുമ്പോൾ എസ് ഇല്ല ഒന്നിനേക്കാൾ അധികം വരുമ്പോൾ എസ് ചേർത്ത് പറയും ഡിഡ് യു ഓൾ ഗെറ്റ് കിട്ടി എല്ലാവർക്കും ആ അത് പുതിയൊരു ചാപ്റ്ററാണ് ആൻറ്റി പഠിപ്പിച്ചു തരാം കേട്ടോ സിംഗുലർ ആൻഡ് പ്ലൂറൽ വൺ ആൻഡ് മെനി ഐ വിൽ ആഫ്റ്റർ ദി സ്റ്റോറി ഐ വിൽ സ്റ്റാർട്ട് ദാറ്റ് ഓക്കെ ഫസ്റ്റ് യു ലിസൺ ദ ഡു യു ലൈക്ക് ടു ഹിയർ ദ സ്റ്റോറി കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ എല്ലാവർക്കും ആ ആ കഥ നമ്മൾ പഠിച്ചു കഴിഞ്ഞു ചന്തുവിൻ്റെയും ബാബുവിൻ്റെയും കഥ പഠിച്ചു കഴിഞ്ഞു നൗ വി മേ ടുഡേ വി സ്റ്റാർട്ട് ടു കാറ്റ്സ് ആൻഡ് എ മങ്കി ടു കാറ്റ്സ് എ മങ്കി കേട്ടോ ഒരെണ്ണേ ഉള്ളൂ എ എന്ന് പറഞ്ഞാൽ വൺ നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചില്ലേ എ മീൻസ് വൺ ആൻഡ് മീൻസ് വൺ വൺ മീൻസ് ഒന്ന് ഓക്കെ എ മങ്കി പറഞ്ഞാൽ ഒരു കുരങ്ങൻ ടു കാറ്റ്സ് രണ്ട് പൂച്ചകളും ഒരു കുരങ്ങനും ഈ സ്റ്റോറിയുടെ പേരാണ് എന്തറിയോ മോട്ടു ആൻഡ് ചോട്ടു വേർ ടു കാറ്റ്സ് മോട്ടുവും ചോട്ടുവും രണ്ട് പൂച്ചകളായിരുന്നു ദേ സെർച്ച്ഡ് ഫോർ ഫുഡ് ടുഗദർ അവർ രണ്ടുപേരും കൂടി ഭക്ഷണം തേടി നടന്നു മനസ്സിലായോ ആരാ ചോട്ടുവും മോട്ടുവും ആരാ ചോട്ടും മോട്ടും പൂച്ചകൾ ഓക്കെ വൺ ഡേ ഒരു ദിവസം മധു അതെ സോറി മോട്ടു ഫൗണ്ട് സം ചീസ് മോട്ടു ഒരു വീട്ടിൽ കുറച്ച് ചീസ് ഇരിക്കുന്നുണ്ട് എന്താ ചീസ് വട്ട് ഈസ് ചീസ് യു നോ പാൽക്കട്ടി ആ അപ്പോൾ അവർക്ക് തിന്നാൻ വൈകി പാൽക്കട്ടി കണ്ടു ആരാ കണ്ടത് ഹൂ ഫൗണ്ട് ഇറ്റ് മോട്ടു മോട്ടു കണ്ടു കേട്ടോ അപ്പോൾ അത് കണ്ട വഴിക്ക് സഡൻലി സഡൻലി പറഞ്ഞാൽ പെട്ടെന്ന് ചോട്ടു ഓടിപ്പോയിട്ട് അതെടുത്തു ചോട്ടു ടുക്ക് ഇറ്റ് മോട്ടു സെൻ അപ്പം മോട്ടു പറഞ്ഞു ആ അത് ഞാനാ കണ്ടുപിടിച്ചേ പറഞ്ഞു ഐ ഫൗണ്ട് ഇറ്റ് ഞാനാണ് കണ്ടുപിടിച്ചേ പറഞ്ഞു ഐ ഫൗണ്ട് ഇറ്റ് സോ ഇറ്റ് ഈസ് മൈൻ ഞാനല്ലേ കണ്ടത് അത് എൻ്റെയാണ് പറഞ്ഞു ഇറ്റ് ഈസ് മൈൻ പറഞ്ഞാൽ അത് എൻ്റെയാണ് എൻ്റേതാണ് ദേ ക്വാറൽഡ് ക്വാറൽഡ് പറഞ്ഞാൽ വഴക്ക് കൂടിയുണ്ട് രണ്ടുപേരും കൂടെ വഴക്ക് കൂടി ദേ ക്വാറൽഡ് എന്താ ദേ ക്വാറൽഡ് ഓവർ ദ ചീസ് ആ പാൽക്കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടുപേരും കൂടെ വഴക്കടിക്കാൻ തുടങ്ങി മങ്കി സോ ദം ക്വാറലിങ് ഒരു കുരങ്ങൻ അത് അവൾ അകലെ ഇരുന്ന് കണ്ടു ഈ രണ്ട് പൂച്ചകളും തമ്മിൽ വഴക്ക് കൂടുന്നത് കണ്ടു ഓക്കെ അപ്പം എന്ത് ചെയ്തു ഹി സജസ്റ്റഡ് എ വേ ടു സോൾവ് ദയർ ഡിസ്പ്യൂട്ട് അപ്പം ഈ കുരങ്ങൻ ഇവരടുത്ത് വന്നിട്ട് പറഞ്ഞു ഒരഭിപ്രായം പറഞ്ഞു നിങ്ങളുടെ വഴക്ക് ഞാൻ തീർത്ത് തരാം ആ അപ്പോൾ രണ്ടുപേരും സമ്മതിച്ചു എങ്ങനെയാണെന്നറിയോ എങ്ങനെ തീർത്ത് തരാം ഹി ടോൾഡ് മോട്ടു ആൻഡ് ചോട്ടു ദാറ്റ് ദ ചീസ് ക്യാൻ ബി ഈക്വലി ഷെയർഡ് ഈ പാൽക്കട്ടി രണ്ടുപേർക്കും തുല്യമായിട്ട് പങ്കുവെച്ച് തരാം എന്ന് പറഞ്ഞിട്ട് ആരാ പറഞ്ഞേ മങ്കി മങ്കി പറഞ്ഞു ഞാൻ നിങ്ങളുടെ വഴക്ക് ഞാൻ തീർത്ത് തരാം എങ്ങനെയാ ഈ ചീസിനെ രണ്ട് പൊട്ടിച്ച് രണ്ട് തുല്യാക്കിയിട്ട് രണ്ടുപേർക്കും തരാമെന്ന് പറഞ്ഞു അങ്ങനെ ഈക്വലി ഈക്വലി പറഞ്ഞാൽ ഒരുപോലെ ആക്കി തരാമെന്ന് പറഞ്ഞു അപ്പോൾ രണ്ടുപേരും മോട്ടും ചോട്ടും സമ്മതിച്ചു അഗ്രീഡ് പറഞ്ഞാൽ സമ്മതിച്ചു എന്നിട്ട് എന്താ ചെയ്തറിയോ ഒരു ബാലൻസ് ബാലൻസ് കണ്ടിട്ടുണ്ട് നിങ്ങൾ പച്ചക്കറിയൊക്കെ തൂക്കണത് ഒരു കിലോ രണ്ട് കിലോ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഇങ്ങനെ ഒരു ബാലൻസ് പറഞ്ഞാലേ ഇങ്ങനെ ഒരു സാധനം ഇവിടെ രണ്ട് തട്ടുണ്ടോ ഈ തട്ടിൻ്റെ ഉള്ളിൽ ഇവിടെ പച്ചക്കറി രണ്ട് കിലോ ഒക്കെ വേണം പറഞ്ഞാൽ ഇവിടെ രണ്ട് കിലോ ഉണ്ട് കട്ടി വയ്ക്കും പിന്നെ ഇവിടെ രണ്ട് കിലോ പച്ചക്കറി വയ്ക്കും വെജിറ്റബിൾസ് വയ്ക്കും എന്നിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ ഇത് ഇങ്ങോട്ട് പോയാൽ മുകളിലേക്ക് കയറി പോയാൽ ഈ വെയിറ്റ് കുറവാണ് താഴേക്ക് വന്നാൽ വെയിറ്റ് കൂടുക അതിനാണ് ബാലൻസ് എന്ന് പറയാം ബാലൻസ് തൂക്കം നോക്കണ ഒരു ഇൻസ്ട്രുമെൻ്റാണ് ബാലൻസ് ആ ബാലൻസ് കൊണ്ടുവന്നിട്ട് മങ്കി ഈ ചീസ് ഇങ്ങനെ പൊട്ടിച്ചു എന്നിട്ട് രണ്ടിലും വെച്ചു അപ്പം എന്താ ചെയ്ത ഒരെണ്ണം രണ്ടിലും വയ്ക്കുമ്പോൾ ഒന്ന് താന്നുപോയി ഒന്ന് മുകളിലേക്ക് കണ്ടോ
ഒന്ന് വലുത് അല്ലെ, വലുത് താഴും ചെറുത് മുകളിലേക്ക് വന്നു. ഓക്കെ, അപ്പൊ എന്താ ചെയ്തേ മങ്കി? ഈ വലുത് എടുത്തിട്ട് കടിച്ചു. ഏഹ്, കടിച്ചപ്പോ ഒരു കഷ്ണം. അപ്പൊ എന്തായി? ഇത് ചെറുതായി, അപ്പൊ ഇത് വലുതായി, അപ്പൊ ഇതിങ്ങനെ. അപ്പൊ വീണ്ടും മങ്കി ഇതെടുത്തിട്ട് കടിച്ചു. അപ്പൊ എന്താണ്ടായേ? ഇത് ചെറുതായി, ഇത് വലുതായി. അങ്ങനെ അങ്ങനെ ആയപ്പോ ഇത് മുഴുവൻ ആരെ തിന്നു? മങ്കി അത് മുഴുവൻ തിന്നു, ചീസ് മുഴുവൻ തിന്നു. ഇവ രണ്ടുപേരും വിട്ടികളായി, വഴക്ക് കൂടി. അപ്പൊ എന്താണ്ടായേ? കയ്യിലുള്ളതും കൂടെ പോയി. നമ്മൾ വഴക്ക് കൂടിയാ വേറെ ആൾക്ക് അത് മധുരെടുക്കും. അതുകൊണ്ട് ഡോണ്ട് ക്വാറൽ, വഴക്ക് കൂടരുതെന്ന്. ഓക്കെ, ഈ സ്റ്റോറി ഇഷ്ടമായ ഇൻ ദ നെക്സ്റ്റ് ക്ലാസ് I will say, now you should read two lines. Motu and Chotu were two cats. They searched for food together. Two lines you by heart. രണ്ടു വരികളും പറ്റിയുള്ളവർക്കും കേട്ടോ, അത് ബൈ ഹാർട്ട് ചെയ്ത് വരണം. ഏ, ആ അപ്പോൾ റൈമോ? ഇനി പുതിയ റൈം തുടങ്ങണം. 10 Little Firemen, അത് നെക്സ്റ്റ് ക്ലാസ്സിൽ ആൻഡ് എടുക്കാം. ഈ സ്റ്റോറി രണ്ട് ലൈൻ പഠിക്കുക, പിന്നെ റൈമ് പഠിക്കുക. അത് കഴിഞ്ഞാൽ റണ്ണിങ് ലെറ്റർ, പിന്നെ എന്തൊക്കെയാ, ആ മേരി ആടെ, ഇതെല്ലാം പഠിക്കുക കേട്ടോ. ഇന്ന് എന്താ പുതിയതായിട്ട് പഠിച്ചേ? കേഴ്സീവ് റൈറ്റിംഗ്, ലെറ്റേഴ്സ്, പിന്നെ സിംഗുലർ പ്ലൂറൽ. അത് ആൻറ്റി വീണ്ടും പറഞ്ഞുതരാം. സിംഗുലർ എന്ന് പറഞ്ഞാൽ ഒന്ന്, പ്ലൂറൽ എന്ന് പറഞ്ഞാൽ കുറേ. വൺ മെനി, അതിൻ്റെ വേറെ പേരാണ് വൺ മെനി. ആ ഇതൊക്കെ പുതിയ പുതിയത് കേട്ടോ. അപ്പോൾ ഇനി വീഡിയോ കോൾ ക്ലാസ്സിൽ ആൻറ്റി ഒന്നും കൂടെ എടുക്കാം. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വി വിൽ സ്റ്റാർട്ട് ദ 3rd ബുക്ക്, ബുക്ക് നമ്പർ 3. നൗ ഇറ്റ് നോ സോറി 2nd ബുക്ക്. ദിസ് ഈസ് ബുക്ക് നമ്പർ 1. Next class, we will start book number 2. Okay? Stand up. What about this class? Did you like cursive writing, story? Okay. For the next class, you should learn how to write running letter A and B. Okay. Stand up. Sit down. Stand. Sit down. Stand. Thank you, children. Welcome.